ഹലോ, ഞാനിപ്പോൾ ഉള്ളത് ബട്ടർഫ്ലൈ ഹൗസിനകത്താണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ ലേറ്റായി പോയി, അറൗണ്ട് 5 o'clock ആയി. അപ്പം ഇപ്പം ബട്ടർഫ്ലൈസ് ഒക്കെ റെസ്റ്റിലാണെന്നാണ് ഇവർ പറയുന്നത്. അപ്പം മോർണിംഗിൽ അറൗണ്ട് 9 to 2 ആ സമയത്താണ് ബട്ടർഫ്ലൈസിൽ പുറത്തിങ്ങനെ കറങ്ങി ഫ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ അവർ റെസ്റ്റിൻ്റെ സമയമാണ് പറഞ്ഞത്. അപ്പോൾ കൂടുതൽ വ്യൂസ് ഇല്ല, കൂടുതൽ ബട്ടർഫ്ലൈസിന് ഐ തിങ്ക് ഞാനിപ്പോൾ 1-2 ബട്ടർഫ്ലൈസ് മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ റെസ്റ്റിലാണെന്നാണ് പറഞ്ഞിരുന്നത്. ഓക്കെ, ഇതിനകത്ത് അവർ പറയുന്നത് അറൗണ്ട് 22 വെറൈറ്റീസ് ബട്ടർഫ്ലൈസ് ആണ്. അതിൽ ഹാഫ് ഓഫ് ദ ബട്ടർഫ്ലൈസ് ഫ്രം ഫിലിപ്പീൻസ് ആൻഡ് ഹാഫ് ഓഫ് ദ ബട്ടർഫ്ലൈസ് ഫ്രം സൗത്ത് അമേരിക്ക. ഈ ബട്ടർഫ്ലൈസിൻ്റെ ഫുഡ്സ് എന്ന് പറഞ്ഞിരിക്കുകയാണ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആണ്. അതായത് ഫ്ലവർ നെക്ടർ, ഫ്രൂട്ട്സ്, ഫ്ലവേഴ്സ്, പ്ലാന്റ്സ്, ഇങ്ങനെ ഡിഫറെൻറ്റ് കൈൻഡ്സുള്ള ഭക്ഷണം അവർ കഴിക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളായിട്ട് കാണിക്കാം. ബട്ടർഫ്ലൈസിനെ കാണുന്നില്ല, 1-2 ബട്ടർഫ്ലൈസിനെ കാണുന്നുള്ളൂ. അപ്പോൾ ഈ സമയം അങ്ങോട്ട് ലേറ്റ് ഈവനിങ് ആയ കാരണം അതൊക്കെ റെസ്റ്റിലാണ്, കാണാൻ പറ്റുന്നില്ല. ഞങ്ങളിപ്പോൾ ബട്ടർഫ്ലൈ ഹൗസിൻ്റെ മുന്നിലാണുള്ളത്. അൽനൂർ ഐലൻഡ് ബട്ടർഫ്ലൈ ഹൗസ്. അപ്പോൾ അവിടെ ഞങ്ങൾ അതിനകത്ത് കയറിയപ്പോൾ വലങ്ങിനൊന്നും കാണാൻ പറ്റിയില്ല, കാരണം ഈവനിങ് ആയ കാരണം. അവർ പറഞ്ഞത് മോർണിംഗിൽ 9 to 2 വരെ ബട്ടർഫ്ലൈസ് പുറത്തുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അവർ റെസ്റ്റിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു 3-4 ബട്ടർഫ്ലൈസിനെ കണ്ടുള്ളൂ. അതെ. അപ്പോൾ ഓക്കെ, നമുക്ക് മൂവ് ചെയ്യാം. ഓക്കെ.
ഇതൊരു സെൽഫി സ്പോട്ടാണ്. ഞങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ഒരു മിനിറ്റ്, ഞാൻ ക്യാമറ ഒന്ന് സ്റ്റാൻഡിൽ വെക്കട്ടെ. 3, 2, 1. Deep within, here we go, but somehow I'm caught in the middle. Is this the end before we've even begun? Should I work against the flow, a drop in the ocean so endless, reaching for our moments miles above? I just need one, diving in to all this endless space, falling stars, but still I see you, sweet escape, a lovely start, but letting go's the hardest part. Swimming in this deep, deep blue. ഹായ്, ഹലോ. ഇത് നൂർ ഐലൻഡ് അകത്തുള്ള അൽനൂർ കഫ്റ്റീരിയാണ്. അപ്പോൾ ഞങ്ങൾ നടന്ന് ഒരുപാട് ക്ഷീണിച്ചു. ഒരു കോഫി കുടിച്ചാലൊന്ന് ഇങ്ങനെ പ്ലാൻ ചെയ്യല്ല, ഒരു കോഫി കുടിക്കട്ടെ. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി സ്ഥലങ്ങളൊക്കെ, ഗ്രീനറീസ്, അതേപോലെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളോട് പറയാനുള്ളത് വെറും 35 dirhams മാത്രമേ ചെയ്യുള്ളൂ എൻട്രി ഫീസ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എന്താ ശ്രദ്ധിക്കേണ്ട വെച്ചാൽ ഒരു 4 മണി, ഒരു 4 o'clock ആകുമ്പോഴേക്ക് എത്തണം. എന്നാലേ ഇത് നടന്ന് കാണാൻ പറ്റുള്ളൂ. ഒരുപാട് സ്ഥലമുണ്ട് നടന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ എല്ലാം ഉണ്ട്. ഞങ്ങൾ ആസ് യൂഷ്വൽ ലേറ്റായി ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ബട്ടർഫ്ലൈ ഹൗസിൽ ആക്ച്വലി മോർണിംഗ് 9 to 2 മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 9 to 2 മാത്രമേ ഉള്ളൂ ബട്ടർഫ്ലൈസ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ലേറ്റ് ഈവനിങ് ആകുമ്പോഴേക്കും അവർ റെസ്റ്റിലാണ്. അവർ ഈ ഗ്രീനറിൻ്റെ അകത്ത് ഇരിക്കുക, പിന്നെ ഉറങ്ങുക, റെസ്റ്റ് എടുക്കലൊക്കെ. അപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റില്ല അധികം. അപ്പോൾ ഞങ്ങൾ കോഫി കുടിക്കട്ടെ. ഷുഗർ അറിയില്ല. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിനോടും നിങ്ങളുടെ ഫാമിലിനോടൊക്കെ പറഞ്ഞിട്ട് തീർച്ചയായിട്ടും ഇവിടെ ഒരു 1 hour സ്പെൻഡ് ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പം ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്. എല്ലായ്പ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ വിലപ്പെട്ട കമൻറ്റ്സ് ഞങ്ങൾക്ക് വേണം. അപ്പം മാക്സിമം ബെറ്റർ ആക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ വിളിച്ച് ബൈൻഡ് ചെയ്യാൻ പോവാണ് ഈ വീഡിയോ. എല്ലാവർക്കും അടുത്തത് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ. ഇപ്പം നിങ്ങൾ കാണുന്ന വ്യൂ നമ്മുടെ ഐലൻഡിൻ്റെ ഓപ്പോസിറ്റ് വശത്തുള്ളതാണ് ബോയറ കോർണിഷ്. എന്താ സീനല്ലേ, അടിപൊളി. എന്ത് രസമാണല്ലേ കാണാൻ.
but somehow I'm caught in the middle. Is this the end before we've even begun? Should I work against the flow? A drop in the ocean so endless, reaching for our moments miles above. I just need one, diving in to all this endless space, falling stars, but still I see you. Sweet escape, a lovely start, but letting go's the hardest part. Swimming in this deep, deep blue. Hold my breath, looking up. Life moves in waves that each